So children, chapter number 3, we are going to study about what? Nervous system. Okay. So you all know we perform many activities, right? Nammala oru daily nammala pala pala activities cheyyunnunde, like nammala chirikkunnu, vartanam parannu, chaadunnu, odunnu, ezhuthunnu, padikkunnu, angana pala pala karyangal cheyyunnunde alle. So enginaanu adu possible aavunnathu? Who controls? Edengil oru particular oru portion undavana alle ee all activities ne control cheyan vendittu alle. So you all might have knowing that what it is, nammada brain aanu nammada ella body movements ne, whatever is happening in our body, it is all controlled by our brain alle. Ningalku ariya nammada thalachoraanu nammada ella part ne nammada body il undavunna ella kaaryangale control cheynathu. Okay, so what do you mean by nervous system? So endakkeyaanu vera nervous system thile? Brain, spinal cord and nerves. So together they are called what? Nervous system. So brain is the controlling part in our body alle. Brain aanu nammade ella body part ne, body illa functions ne control cheynathu. So nervous system nu parnal aarakke aanu adinattu vera? Brain, spinal cord, then nerves. You can see the picture here. Endakke aanu? Brain, പിന്നെ എന്താണ്? സ്പൈനൽ കോഡ്, പിന്നെ നമ്മുടെ ബോഡിയിലുള്ള കംപ്ലീറ്റ് ബോഡിയിൽ ഉണ്ടാവും നെർവ്സ് അല്ലെ. എന്താണ്? തലച്ചോറ്, പിന്നെ നമ്മുടെ നട്ടെല്ല്, പിന്നെ എന്താണ്? നമ്മുടെ ഞരമ്പുകൾ. ഓക്കെ, സോ ടുഗെദർ ദേ ആർ കോൾഡ് വാട്ട്? നെർവസ് സിസ്റ്റം. സോ ബ്രെയിൻ ഈസ് കോൾഡ് വാട്ട്? സെൻട്രൽ നെർവസ് സിസ്റ്റം, ബിക്കോസ് ഇറ്റ് കൺട്രോൾസ് ഓൾ ദ ബോഡി ഫംഗ്ഷൻസ്. നമ്മുടെ ബോഡിയിലുള്ള എല്ലാ ഫംഗ്ഷനെയും കൺട്രോൾ ചെയ്യുന്നതുകൊണ്ട് ഇറ്റ് ഈസ് കോൾഡ് വാട്ട്? Central nervous system. Okay, then comes what? Spinal cord. Spinal cord nu shesham endana varunathu? Pinne nerves. Nammada body la full aayittu kaanunnana nerve gal, nyarambugal nu parana. So that is called what? Peripheral nervous system. So central nervous system and peripheral nervous system, brain, spinal cord and nerves, together they are called nervous system. Okay, so next, neurons or nerve cell is the basic unit of nervous system. So ningalku ariya nammada body illa basic unit ennu parna endana? Cell aanu. Nammada body il ore koshangal aanu alle. Nammada body organs inde ke basic part ennu parnal endana? Cellukal aanu. Adu pole nervous system inde basic unit endana? Neurons or nerve cells. Neurons nu parna part aanu idana. Oru neurons inde neuron's picture ivide koduthittullad. This is the basic unit of nervous system. So nervous system illa edakkeyanu nammal padichu? Brain, spinal cord, nerves. So ee body parts ellam that are made up of many number of neurons. Neurons pala number of neurons kondana ee oro partukalum build cheyidirikkunnathu. Brain, spinal cord and nerves are made up of many neurons. Neuron is what? That is the basic unit of nervous system. Okay, so brain, spinal cord and nerves are made up of many number of neurons. Okay, so all the functions of the body are controlled by our brain. Nammalku ariyam ella nammade നമുക്കൊരു കണ്ണ് ചലിപ്പിക്കണം, വർത്തമാനം പറയണം, നമ്മൾ ഫുഡ് കഴിക്കണം, നമ്മുടെ കണ്ണ് ചലിപ്പിക്കണം, നമ്മൾ കാണുന്നത് കേൾക്കുന്നത് എല്ലാം, ഓൾ അവർ ബോഡി ഫംഗ്ഷൻസ് ആർ എന്താണ്? ദാറ്റ് ഈസ് കൺട്രോൾഡ് ബൈ അവർ ബ്രെയിൻ. ദാറ്റ് ഈസ് വൈ ഇറ്റ് ഈസ് കോൾഡ് ആസ് സെൻട്രൽ നെർവസ് സിസ്റ്റം. സോ ബ്രെയിനിൽ എന്താണ് സംഭവിക്കുന്നത്? ബ്രെയിൻ റിസീവ്സ് ഇൻഫർമേഷൻ, ഇന്റർപ്രറ്റ്സ് മെസ്സേജസ് ആൻഡ് സെൻസ് ഇൻസ്ട്രക്ഷൻസ് ടു ദ ബോഡി സിസ്റ്റം ത്രൂ സ്പൈനൽ കോഡ് ആൻഡ് ദ nerves. So body, നമ്മളിപ്പം ഒരു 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 ഒബ്ജക്ട് നമ്മൾ കാണുകയാണ് അല്ലെ. സോ എന്താണ് നമ്മളൊരു എന്താണ് ഒരു പിക്ചർ നമ്മൾ കാണുകയാണ്. സോ പിക്ചറിൽ നമ്മൾ പല പല ക്യാരക്ടേഴ്സിനെ കാണും, നമ്മൾ പല പല ആക്ഷൻസ് കാണും. സോ നമ്മളിങ്ങനെ ജസ്റ്റ് കാണുമ്പോ എന്താണ് നമ്മൾ അത് എന്താണെന്ന് മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ കാഴ്ച, നമ്മൾ കണ്ണുകൊണ്ട് ആ വസ്തുവിനെ കണ്ടിട്ട് അതിന്റെ സിഗ്നൽ എവിടെയാണ് ചെല്ലുക? നമ്മുടെ ബ്രെയിനിൽ ചെല്ലുകയാണ് അല്ലെ. സോ നമ്മൾ എന്താണ് കാണുന്നത് നമുക്ക് മനസ്സിലാക്കി തരുന്നത് ആരാണ്? നമ്മുടെ ബ്രെയിൻ ആണ്. സോ നമ്മുടെ സിഗ്നൽ കണ്ണുകൊണ്ട് കാഴ്ചയിലൂടെ നമ്മൾ കാണുന്ന ഒബ്ജക്റ്റിന്റെ സിഗ്നൽ നമ്മുടെ ബ്രെയിനിലെത്തും.
ബ്രെയിനിലെത്തിയത് എന്താണ്? ബ്രെയിൻ റിസീവ്സ് ദ ഇൻഫർമേഷൻ. നമ്മൾ ഒരു വസ്തുവിനെ കാണുന്നു, അതിന്റെ ഇൻഫർമേഷൻ നമ്മുടെ ബ്രെയിനിൽ എത്തുകയാണ്. എത്തിയിട്ട് അവിടെ എന്താണ് ചെയ്യുന്നത്? ഇറ്റ് റിസീവ്സ് ദ ഇൻഫർമേഷൻ ഫസ്റ്റ് ആൻഡ് ദെൻ വാട്ട് ഹാപ്പൻസ്, ഇറ്റ് ഇന്റർപ്രറ്റ്സ്. എന്തിനെയാണ് നമ്മൾ കണ്ടതെന്ന് ഇന്റർപ്രിറ്റേഷൻ എവിടെയാണ് നടക്കുന്നത്? നമ്മുടെ ബ്രെയിനില്, അല്ലെ? നമ്മളിപ്പോ ജസ്റ്റ് ഒരു വസ്തുവിനെ കാണുമ്പോൾ നമ്മൾ എന്താണെന്ന് മനസ്സിലാക്കണം, അല്ലെ? എന്തിനെയാണ് നമ്മൾ കാണുന്നതെന്ന്. സോ അതിന്റെ ഇന്റർപ്രിറ്റേഷൻ എവിടെയാണ് നടക്കുന്നത്? ബ്രെയിനിലാണ്. സോ നമ്മൾ ഒരു വസ്തുവിനെ കണ്ടു, അതിന്റെ ഇന്റർപ്രിറ്റേഷൻ ബ്രെയിനിൽ നടന്നു. സോ പിന്നെ നമ്മൾ തിരിച്ച് നമുക്ക് മനസ്സിലാവണം നമ്മൾ എന്താണ് കണ്ടതെന്ന്. സോ ഇൻസ്ട്രക്ഷൻ നമ്മുടെ ബ്രെയിനിൽ നിന്ന് തിരിച്ച് നമ്മുടെ ബോഡി പാർട്ടിലേക്ക് വരണം. സോ അത് എങ്ങനെയാണ് നടക്കുന്നത്? സെൻസ് ഇൻസ്ട്രക്ഷൻ ടു ദ ബോഡി സിസ്റ്റം ത്രൂ സ്പൈനൽ കോഡ് ആൻഡ് നെർവ്സ്. നമ്മുടെ ബ്രെയിനിൽ നിന്ന് നമ്മുടെ സ്പൈനൽ കോഡ് വഴി, നെർവ്സ്, നമ്മുടെ ഞരമ്പുകൾ വഴിയാണ് നമുക്ക് ഇൻഫർമേഷൻ തിരിച്ച് നമുക്ക് കിട്ടുന്നത്. നമ്മളിപ്പോ ഒരു സിനിമ കണ്ടു, സിനിമ കണ്ടത് എന്താണെന്ന് നമുക്ക് മനസ്സിലാവണം. നമ്മൾ കണ്ണുകൊണ്ട് സിനിമ കണ്ടു, സിനിമ കണ്ടിട്ട് അതിന്റെ ഇൻഫർമേഷൻ നമ്മൾ ബ്രെയിനിലേക്ക് പാസ് ചെയ്തു. പാസ് ചെയ്തിട്ട് ബ്രെയിനിൽ അവിടെ ഇന്റർപ്രിറ്റേഷൻ നടന്നു, എന്താണ് നമ്മൾ കാണുന്നത്. ഓക്കെ, അതിനുശേഷം നമ്മുടെ ബോഡിയിലേക്ക് തിരിച്ച് നമുക്ക് ആ മെസ്സേജ് വരികയാണ്, നമ്മൾ എന്താണ് കണ്ടതെന്ന് നമുക്ക് മനസ്സിലാക്കണം. സോ ആ ഇൻസ്ട്രക്ഷൻ നമുക്ക് തിരിച്ചെങ്ങോട്ട് എങ്ങനെയാണ് കിട്ടുന്നത്? ബ്രെയിനിൽ നിന്ന് സ്പൈനൽ കോഡ് വഴി പാസ് ചെയ്തിട്ട് നെർവ്സ് വഴിയാണ് നമുക്ക് എന്താണ് നമ്മൾ കാണുന്നതെന്നുള്ള ആ ഇൻഫർമേഷൻ നമുക്ക് കിട്ടുന്നത്. സോ വി ആർ ഏബിൾ ടു അണ്ടർസ്റ്റാൻഡ് വാട്ട് വി ആർ സീയിങ്. സോ ദിസ് ഈസ് ദ പ്രോസസ് ഹാപ്പനിങ് ഇൻ അവർ ബോഡി. ഇത് നമ്മൾ അറിയുന്നില്ല. നമ്മളൊരു വസ്തുവിനെ കാണുന്നു, നമ്മൾ കാണുന്നു, ഒക്കെ സിനിമ കണ്ടു, നമ്മൾ അതിനകത്ത് ഡാൻസ് കണ്ടു, പാട്ട് കണ്ടു, വി ആർ അണ്ടർസ്റ്റാൻഡിങ് എവറിത്തിങ്. ബട്ട് ദിസ് ഈസ് ദ പ്രോസസ് ഹാപ്പനിങ് ബിഹൈൻഡ് ദാറ്റ്. ഓക്കെ, നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നു, അതിനെ തിരിച്ച് നമ്മുടെ ബ്രെയിനിൽ വിടുന്നു, ബ്രെയിനിൽ അവിടെ ഇന്റർപ്രിറ്റേഷൻ നടക്കുന്നു. ഇന്റർപ്രിറ്റേഷൻ നടന്നതിന് ശേഷം എന്താണെന്നുള്ളത്, ഇന്റർപ്രിറ്റഡ് മെസ്സേജ് നമുക്ക് തിരിച്ച് നമ്മുടെ നമുക്ക് മനസ്സിലാകുന്നത് എങ്ങനെയാണ്? ബ്രെയിനിൽ നിന്നുള്ള ഇൻസ്ട്രക്ഷൻ വി ആർ ഗെറ്റിംഗ് ത്രൂ ബോഡി സിസ്റ്റം, ത്രൂ വാട്ട്? ത്രൂ സ്പൈനൽ കോഡ് ആൻഡ് നെർവ്സ് കൂടിയാണ് നമുക്ക് ഇൻസ്ട്രക്ഷൻ നമ്മൾക്ക് തിരിച്ചു കിട്ടുന്നത്. സോ ടുഗെദർ ബ്രെയിൻ, നെർവ്സ് ആൻഡ് സ്പൈനൽ കോഡ് ടുഗെദർ ദേ ആർ കോൾഡ് വാട്ട്? നെർവസ് സിസ്റ്റം. ഓക്കെ, ഐ ഹോപ്പ് ഇറ്റ്സ് ക്ലിയർ. So now you can watch this video also. In this module, you will learn about the disciplines and functions of our nervous system. Our body. In this module, you will learn about the disciplines and functions of our nervous system. Our body has a support system.
Children, I hope it's clear what you mean by nervous system.